ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്നൊക്കെ വെച്ചാൽ മുട്ടക്കറി എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു മുട്ട റോസ്റ്റ്, വാഴയിലയിൽ പൊള്ളിച്ചൊരു മുട്ട റോസ്റ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ്. പിന്നെ ഏറ്റവും കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയത് നല്ല ഗോതമ്പ് ദോശയുടെ ഒക്കെ കൂടെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുത്ത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി, ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കടുകും ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒരുവിധം പൊട്ടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള സവാള, ഇപ്പോൾ എന്തോരം കറി ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇനി അടുത്തത് നമ്മൾ ഇടുന്നത് ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടേ. ഒക്കെ കൂടി ഒന്ന് നന്നായിട്ട് സോൾട്ട് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അടുത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. സവാള, രണ്ട് സവാള എടുത്തേക്കണ കാരണം കുറച്ച് ഉപ്പ് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പ് വേണ്ട വരും, അത് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കുന്നത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ആവശ്യമുണ്ട്. ഒരു 3-4 തുള്ളി വെളുത്തുള്ളിയും കൂടി ഈ സവാള വഴിച്ചതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ചതച്ചിടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ, കുറച്ചുകൂടി ഫ്ലേവർ കൂടുതൽ കിട്ടും. ഇനി നമുക്ക് അടുത്തത് ചേർക്കേണ്ടത് കുറച്ച് പച്ചമുളക്, ഒരു 3 പച്ചമുളക് ചേർക്കണം. ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന 3 പച്ചമുളകും കൂടി അരിഞ്ഞതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സവാള ഒരു പകുതി വാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരുപാട് എരിവൊന്നും ആവശ്യമില്ലല്ലോ, മുട്ടയല്ല ഇപ്പോൾ ഒരുപാട് എരിവൊന്നും വേണ്ട വരില്ല. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കേണ്ട. എന്നിട്ട് ഈ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇന്ന് നമുക്ക് കുറച്ച് മീറ്റ് മസാലയോ എന്തെങ്കിലും മസാല, അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അല്ലെങ്കിൽ നമ്മൾ പൊടിച്ച മസാലയോ എന്തായാലും കുഴപ്പമില്ല, അതൊരു കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഞാനിവിടെ ഇടുന്നത് മീറ്റ് മസാലയാണ്, അതൊരു 1/4 അല്ലെങ്കിൽ 3/4 ടീസ്പൂണോളം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വഴി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ മസാലയൊക്കെ ചേർത്തതിന് ശേഷമാണ് തക്കാളി ചേർക്കണേ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടികളുടെ പച്ചമണം പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം എല്ലാം അങ്ങനെ വഴിച്ചെടുക്കേണ്ട സാധനങ്ങൾക്കും ഞാൻ തക്കാളി പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇടാറുള്ളൂ. അപ്പോൾ ഞാൻ 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് ചൂപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മുടെ ഈ മസാലകളൊക്കെ കൂടി ഒന്ന് എല്ലാത്തിൽ നിന്നും ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വന്ന് നല്ല കുഴമ്പ് പോലെ ആയിട്ട് വരണം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം, അടി പിടിക്കരുതല്ലോ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് അതിൽ നിന്ന് ഊറി വരും. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ചുകൂടി ഉപ്പ് തന്നെ ഈ ഗ്രേവിയിൽ ഇട്ട് കൊടുക്കണ്ടേ. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള മുട്ട. മുട്ട ഞാനൊരു നാല് മുട്ട നാല് അഞ്ച് മുട്ടകളും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട പുഴുങ്ങി ഒരുവിധം ഉപ്പിട്ട് പുഴുങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ മുട്ടയുടെ അകത്തേക്കൊക്കെ നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അതേപോലെ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ സവാള തക്കാളിയുടെ ഈ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മുട്ടയായിട്ട് ആ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മുടെ ഈ ഗ്രേവി മുട്ടയായിട്ട് വന്ന് തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. മസാലയൊക്കെ മുട്ടയിൽ പൊതിഞ്ഞ് ഒരു മൂടി വെച്ച് നമുക്ക് മൂന്ന് വയ്ക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് നമ്മുടെ ഈ ഗ്രേവി വേവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒരുപാടിട്ട് കുത്തി ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ മുട്ടയിൽ പിടിച്ച് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് ഇനി ഒരു വാഴയില വെട്ടി അത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വാട്ടി എടുക്കേണ്ട. ഇന്ന് നമുക്കത് വാഴയിലയിൽ പൊതിഞ്ഞ് ആവിയിൽ വേവിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വാഴയില വാട്ടണ ഞാനത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വാട്ടിയെടുക്കുക. വാഴയില വാട്ടലൊക്കെ കഴിഞ്ഞ് ഒരപ്പച്ചപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്പ് ചൂടായി വന്ന സമയമുണ്ട്. നമ്മുടെ വാഴയിലേക്ക് നമ്മുടെ ഈ ഗ്രേവിയും മുട്ടയും തക്കാളിയുടെയൊക്കെ സവാളയുടെയൊക്കെ ഗ്രേവി വെച്ച് കൊടുത്തിട്ട് ഒന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ എല്ലാ ഗ്രേവിയും ഞാൻ ഈ വാഴയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വാഴയില കെട്ടി അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ആവി കയറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവി കയറിക്കോളും. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ അപ്പച്ചമ്പ് തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത മണം തന്നിട്ടോ. ഈ ഗ്രേവിയുടെയും ഈ വാഴലയുടെയൊക്കെ ആയിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഭയങ്കര സ്മെല്ലാണ്. ഞാനത് എടുത്തു എടുത്തിട്ട് കൊതി സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. എന്നേക്കായി അപ്പുറം മക്കളായിരുന്നു. ഇത് കാണാൻ നല്ല രസമായിരുന്നു. അതുപോലെ എൻ്റെ ഈ മണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കൊതി സഹിക്ക വയ്യാണ്ട് ഞാൻ കുറച്ച് ചൂടാണെങ്കിലും ഞാനെടുത്ത് തിന്നാൻ നോക്കി. അടിപൊളിയായിട്ട് സംഭവം രക്ഷയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ ബട്ടർ റോസ്റ്റ് അടിപൊളിയാണ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ള കാരണം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അല്ല അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതങ്ങനെ നല്ല ചൂട് വറക്കണ പൊറോട്ടയുടെയും നല്ല ദോശയുടെയൊക്കെ ഗോതമ്പ് ദോശയുടെയൊക്കെ കൊടുത്തിരുന്ന നല്ല അടിപൊളി മുട്ട റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നതിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.